Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് കൈറ്റ് വിക്ടേഴ്സ് സ്റ്റാൻഡേർഡ് 8 ഹിന്ദി ടീച്ചർ എടുത്ത ക്ലാസ്സും പറഞ്ഞ ആക്ടിവിറ്റീസും ആണ്. ഇത് തിങ്കളാഴ്ചത്തെ ക്ലാസ്സിൻ്റെ ആക്ടിവിറ്റി വീഡിയോ ആണ്. അപ്പോൾ ഹിന്ദി എടുത്തിരുന്ന ലെസൺ മേരെ ബച്ചേക്കു സിഖായേ, എൻ്റെ മകനിത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കാൻ പറയുന്നത്? വഹ് ജീവൻ മേ ഹാർന സീക്കേ ഓർ ജീത് മേ ഖുഷ് ഹോന ബി സീക്കേ, ജീവിതത്തിൽ അവൻ തോൽക്കാൻ പഠിക്കണം, സ്വന്തം ജയത്തിൽ സന്തോഷിക്കാനും അവൻ പഠിക്കണം. ഡാൽന മീനിങ് അവഗണിക്കുക, ടു അവോയ്ഡ്. വഹ് പുസ്തകവും കാ മഹത്വ സംജയ്, പുസ്തകങ്ങളുടെ ജീവിതത്തിലെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അവൻ മനസ്സിലാക്കിയിരിക്കണം. വഹ് പ്രകൃതിക്ക് സുന്ദരത കോ ദേക്കർ ഉസ്കെ സാത്ത് ജിയെ, പ്രകൃതിയുടെ സൗന്ദര്യത്തെ മനസ്സിലാക്കി പ്രകൃതിയോടൊത്ത് ജീവിക്കാൻ അവൻ പഠിക്കണം. നക്കൽ കർക്കെ പാസ് ഹോനെ സെ ഫെയിൽ ഹോന ബെഹ്തർ ഹെ, ഇതും അവൻ മനസ്സിലാക്കണം. എന്താണ്? കോപ്പി അടിച്ച് ജയിക്കുന്നതിനേക്കാളും ആ പരീക്ഷയിൽ തോൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ. അഡിക് രഹന സ്ഥിർ രഹന, ഉറച്ച് നിൽക്കുക. പക്ക വിശ്വാസ്, ഉറച്ച വിശ്വാസം. ഭലേ ലോഗ് അച്ഛേ ലോഗ്, നല്ല ആൾക്കാർ. നേഗ് അച്ഛ, നല്ലവൻ. ബദ്മാഷ് തെമ്മാടി, വിക്കറ്റ്. കരാര കഠോർ, സ്ട്രോങ്. സബക് സിഖാന, പാഠം പഠിപ്പിക്കുക. ഹിമ്മത്ത് ധൈര്യം, കറേജ്. കസൗട്ടി ഉരക്കല്ല്, ഉരക്കല്ല് എന്ന് പറഞ്ഞാൽ എന്താ? സ്വർണ്ണമൊക്കെ നമ്മൾ ഉരച്ച് നോക്കില്ലേ, അതിനെയാണ് ഉരകല്ല് എന്ന് പറയുന്നത്. കസൗട്ടി പർ കസ്ന, പരീക്ഷിച്ച് അറിയുക. സീഖ് ശിക്ഷ, വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ. ശർമ്മ ലജ്ജ, ഷെയിം. ആലോചക് വിമർശകൻ, ക്രിട്ടിക്. നസർ അന്താസ് കർണ, അവഗണിക്കുക, ടു ഇഗ്നോർ. സാവധാൻ രഹന, ജാഗ്രത പാലിക്കുക, ശ്രദ്ധ പുലർത്തുക. ചാട്ടൂക്കാർ, മുഖസ്തുതിക്കാർ. താക്കത്ത് ശക്തി. ബൽബൂത്തെ പർ, ബൽ പർ, സ്വന്തം ബലത്തിൽ. കമായി കർണ, സമ്പാദിക്കുക. ചില്ലാന നിലവിളിക്കുക, അട്ടഹസിക്കുക, ടു ഷൗട്ട്. ജൂഞ്ച്ന പോരാടുക, ടു ഫൈറ്റ്. തസല്ലി സെ, സമാധാനത്തോടെ, കംഫർട്ടബ്ലി. ലാഡ് പ്യാർ, ലാളന, എഫെക്ഷൻ. ബിഗാഡന, വഷളാക്കുക. ഹമേഷ സദാ, എപ്പോഴും, ഓൾവേസ്. ശ്രദ്ധ സ്നേഹവും ആദരവും കലർന്ന ഭാവം. ഇന്ന് 2 ആക്ടിവിറ്റിയാണ് തന്നത്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ബീഡ് സെ അലഗ് ഹോക്കർ അപ്ന രാസ്ത ബനാന കാ ക്യാ മത്ലബ് ഹേ. ബീഡ് എന്ന് പറഞ്ഞാൽ എന്താ? ബീഡ് എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ കൂട്ടത്തോടെ നടക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഈ ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നവരെക്കാളും സ്വന്തം വഴി സ്വയം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തന്നിരുന്നു, കണ്ടോ? ഈ ചെമ്മരിയാടുകളൊക്കെ എങ്ങനെയാണ്? കൂട്ടത്തോട് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ്? ആരാണോ മുമ്പിൽ പോകുന്നത് അതേ വഴിക്കാണ് ബാക്കിയുള്ളവരും നടക്കുന്നത്. പക്ഷെ നീ ഒരിക്കലും അങ്ങനെ ആവരുത്, നീ നിനക്കുള്ള വഴി നീ സ്വയം തിരഞ്ഞെടുക്കണമെന്ന് അബ്രഹാം ലിങ്കൻ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഭീഡ് ഹമേഷ ഉസ് രാസ്തേ പർ ചൽത്തി ഹെ ജോ രാസ്ത ആസാൻ ലഗ്താ ഹെ, ലേക്കിൻ ഇസ്കാ മത്ലബ് യഹ് നഹി കി ഭീഡ് ഹമേഷ സഹി രാസ്തേ പർ ചൽത്തി ഹെ. കൂട്ടമായിട്ട് എപ്പോഴും ആൾക്കാർ എപ്പോഴാണ് പോകുന്നത്? ആ ഒരു വഴി സുഖമാണ്, എളുപ്പമാണെന്ന് തോന്നുമ്പോഴാണ് ഒരാൾ സഞ്ചരിച്ച വഴിയെ ബാക്കിയുള്ളവരും സാധാരണയായി സഞ്ചരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഒരിക്കലും എന്തർത്ഥമാക്കുന്നില്ല അവർ സഞ്ചരിക്കുന്ന വഴി മാത്രമാണ് ശരി, അതാണ് ശരിയെന്ന് ഒരിക്കലും അത് പറയുന്നില്ല. अपने रास्ते खुद चुनिए क्योंकि आपको आपसे बेहतर और कोई नहीं जानता. നിങ്ങൾക്ക് പോകാനുള്ള വഴി ഏതാണോ അത് നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കണം അല്ലേ? നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ പോരായ്മകളും എന്താണെന്ന് നിങ്ങളെക്കാളും അധികം മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. നയേ ദൃഷ്ടികോൺ സേ ഹി സാമാജിക് പ്രഗതി സംഭവ് ഹോത്തി ഹെ. പുതിയ പുതിയ കാഴ്ചപ്പാട് ഉണ്ടെങ്കിൽ എന്താണ് ഈ ഒരു സമൂഹം മുന്നോട്ട് പോവുകയുള്ളൂ. संसार के सभी महत व्यक्ति इस प्रकार सोचने वाले थे. ഈ ലോകത്തിൽ എല്ലാ മഹത് വ്യക്തികളും സ്വന്തം കാഴ്ചപ്പാടുകളുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിഞ്ഞതും. ഇസിലിയേ വേ സൻസാർ മേ ബദ്ലാവ് ലാ സകേ, ഇതുകൊണ്ട് മാത്രമാണ് അവർക്ക് ലോകത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചതെന്ന് നമുക്ക് പറയാം. അടുത്ത ചോദ്യം ഇതാണ്: സഫൽ ജീവൻ വിഷയ പർ ലേഖ് ലിഖേ. സഫൽ ജീവൻ എന്ന ആ ഒരു
ടോപ്പിക്കിൻ്റെ മുകളിൽ നിങ്ങളോടൊരു ലേഖനം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒരു ലേഖനം എഴുതുമ്പോൾ നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട പോയിന്റ്സ് ഇതൊക്കെയാണ്. ഹമേ സഹി രാസ്തേ പർ ആകെ ബഡ്നാ ഹേ, നമുക്ക് ശരിയായ വഴിയിലൂടെ വേണം മുന്നോട്ട് സഞ്ചരിക്കാൻ. അപ്നി ഗൽത്തിയോ കോ പഹചാൻ കർ ദൂർ കർനാ ഹേ, നമ്മുടെ തെറ്റുകൾ എന്താണോ അത് മനസ്സിലാക്കി അതിനെ ദൂരെ അകറ്റണം. ഹമേ ഹാർ കാ ഭി സാമന കർനാ പഡ്താ ഹേ, ചിലപ്പോഴൊക്കെ നമുക്ക് എന്താണ് തോൽവിയും കാണേണ്ടി വരും. ഹമേ മുസീബത്തോ കോ ഹസ്കർ സാമന കർനാ ഹേ, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള കഴിവുണ്ടാകണം. ഹമേ പ്രകൃതിക്ക് സാ ജീനാ ഹേ, നമുക്ക് നമ്മുടെ പ്രകൃതിയോട് ഒത്തൊരുമിച്ചാണ് ജീവിക്കേണ്ടത്. പുസ്തകം കാ മഹത്വ ഭി സമജ്നാ ഹേ, പുസ്തകങ്ങളുടെ മഹത്വവും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ജീവൻ മേ അച്ഛേ ഗുണോ കാ പാലൻ കർനാ ഹേ, ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ എന്താണോ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. പരിശ്രമ കാ മഹത്വ സമജ്നാ ഹേ, പരിശ്രമത്തിൻ്റെ മഹത്വവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഒക്കെ ഇതിലൊക്കെ കുറച്ചൊക്കെ പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഒരു എസ്സേ എഴുതാം. അപ്പോൾ ഒരു ലേഖനം എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? വിഷയ കാ വിശ്ലേഷൺ, ക്രമബദ്ധ रूप से प्रस्तुतीकरण, उचित भाषा का प्रयोग, अपना दृष्टिकोण, ഉചിത് ശീർഷക്, അതിന് ശരിയായൊരു ശീർഷകം ഹെഡിങ് കൊടുക്കണം. ആ വിഷയം എന്താണോ അതിനെ നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം. പിന്നെ ക്രമബദ്ധ അല്ലെ, ഒരു ഫ്ലോയിലായിരിക്കണം നമ്മൾ ആ ഒരു ലേഖനം എഴുതേണ്ടത്. ഉചിതമായ ഭാഷയായിരിക്കണം. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണോ അതും അതിൽ വ്യക്തമാക്കിയിരിക്കണം. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ ഒരു ലേഖ് നോക്കാം. നിങ്ങൾക്കും നിങ്ങളുടേതായ രീതിയിൽ ഒരു ലേഖ് എഴുതാവുന്നതാണ്. സഫൽ ജീവൻ എന്നാണ് ഞാൻ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. जीवन में सफल होने की इच्छा सभी में होती है, पर जीतने के लिए तैयारी करने की इच्छा बहुत कम लोगों में होती है. എല്ലാവർക്കും ജീവിതത്തിൽ സഫലമാവണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ആ സഫലമാക്കാൻ വേണ്ടിയിട്ട്, ജീവിതം സഫലമാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് ആണോ എടുക്കേണ്ടത്, ആ സ്റ്റെപ്സ് എടുക്കുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഹർ വ്യക്തി अपने जीवन में सफलता की ऊंचाई चढ़ना चाहता है. ഓരോ വ്യക്തിയും അവൻ്റെ ജീവിതത്തിൽ എത്രത്തോളം എത്രത്തോളം മുകളിലേക്ക് എത്താം അത്രത്തോളം മുകളിലെത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ संसार भी ऐसे लोगों को ही याद रखती है जो इस दुनिया में सफल हुए हैं. ഈ ലോകവും ആരെ മാത്രമേ ഓർമ്മിക്കുന്നുള്ളൂ? ആരാണ് സ്വന്തം ജീവിതത്തിൽ സഫലമായിട്ടുള്ളത് അവരെ മാത്രമേ ഈ ലോകം അംഗീകരിക്കുകയുള്ളൂ. संसार में हर एक व्यक्ति जीतने की इच्छा होती है, लेकिन जीतना इतना आसान नहीं है. ഈ ലോകത്തിൽ എല്ലാവർക്കും വിജയിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ വിജയിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജീതനെ കെ ലിയേ കീമത്ത് ചുകാനി പഡ്തി ഹൈ, നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രൈസ്, ഒരു വില നൽകേണ്ടി വരും എന്നാണ് പറയുന്നത്. എന്ത് വിലയാണ് നമുക്ക് നോക്കാം. വ കീമത്ത് ഹോത്തി ഹൈ അപ്നി ജീവൻ കാ ഏക് ലംബാ സമയ്, ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത്, വില എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സമയം മുഴുവൻ നമ്മൾ അതിനായിട്ട് ചെലവഴിക്കേണ്ടി വരും. ഓർ ഉസ് ലംബി സമയമേ കിയാ ഹുവ പരിശ്രമം, ആ ഒരു സമയത്ത് നമ്മൾ എത്ര എഫേർട്ട്, എത്ര പരിശ്രമമാണോ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ വിജയം. किसी भी क्षेत्र में विजय प्राप्त करनी हो तो उसे समय देना पड़ता है, वो भी नियमित रूप से. ഏത് ഏരിയയുമായിക്കോട്ടെ, നിങ്ങളുടെ പഠനമായിക്കോട്ടെ, നിങ്ങളുടെ സ്പോർട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ബാക്കി എന്ത് ആക്ടിവിറ്റിയും ആയിക്കോട്ടെ, അതിൽ നമ്മൾ ഫസ്റ്റ് എത്തണമെങ്കിൽ നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള പരിശ്രമം എന്തായാലും ചെയ്യേണ്ടി വരും. അതും നിയമിത് രൂപസെ എന്ന് പറഞ്ഞാൽ എന്താ, കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. एक चीज़ को लक्ष्य बनाकर उस दिशा में प्रयत्न करना होता है. എന്താണോ നമ്മുടെ ലക്ഷ്യം അത് നമ്മൾ ആദ്യം ഉറപ്പിച്ച് അതിനു വേണ്ടി നമ്മൾ എല്ലാ എഫേർട്ടും എടുക്കണം. ഇതിഹാസ് ഇസ് ബാത് കാ സാക്ഷി ഹേ കി മനുഷ്യനെ കഠോർ പരിശ്രമം ദ്വാര അസംഭവ് കോ ഭി സംഭവ് കർ ദിക്കായാ ഹേ. നമ്മുടെ ഹിസ്റ്ററി എന്തിനുള്ള തെളിവാണ്? എത്ര നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ അസംഭവ്യമായ കാര്യങ്ങളും നടക്കുമെന്ന് തെളിയിച്ചു തന്ന പല മഹത് വ്യക്തികളുടെ ജീവിതവും നമ്മൾക്ക് മുന്നിലുണ്ട്. പരിശ്രമം से बचकर कोई और रास्ता ढूंढना समय की बर्बादी है. നമ്മൾ പരിശ്രമിക്കാതെ ലക്ഷ്യം നേടാമെന്ന് വിചാരിച്ച് മറ്റ് വഴികൾ തേടി പോകുന്നത് എന്താണ്? അത് വെറും സമയം കളയൽ മാത്രമാണ് എന്നാണ് പറയുന്നത്. जीवन में सफलता और परिश्रम एक दूसरे से सिक्के के दो पहलू की तरह जुड़े हुए हैं. ജീവിതത്തിൽ നമ്മുടെ വിജയവും അതുപോലെ തന്നെ ഹാർഡ് വർക്കും ഒരു കോയിൻ്റെ രണ്ട് സൈഡ്സ് പോലെ ഒരുമിച്ചാണ് പോകുന്നത്.
इसलिए जीत की इच्छा रखने वाले को कठोर परिश्रम के लिए हमेशा तैयार रहना चाहिए. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമിക്കാനും നിങ്ങൾ എന്തായാലും തയ്യാറായിരിക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ 2 ആക്ടിവിറ്റീസാണ് നിങ്ങൾക്ക് ടീച്ചർ തന്നിരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. താങ്ക്